ഇൻട്രീസ് തിരുവനന്തപുരത്തിന്റെ ചരിത്ര പ്രാധാന്യത്തെ വിദ്യാർത്ഥികൾക്ക് ഗുണകരമാകുന്നു നീളവും സമഗ്രവുമായ ഉറപ്പിച്ചിരുന്ന ഊർജ ലോകമൊഴി സമയക്കിരുത്തതയോടെ മുട്ടി ലോകയാണ് സമയമറിയിക്കുവാൻ പ്രത്യേകം സേവകർ അറിയിച്ചു. അടിയന്തര പ്രാധാന്യമുള്ള ഒരു സമകാലീന പാരിസ്ഥിതിക പ്രശ്നത്തെ വസ്തുനിഷ്ഠമായും സമഗ്രമായും പ്രത്യക്ഷപ്പെടുത്തുന്ന അന്വേഷണാത്മക റിപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് ആ ശൂന്യതയാണ്. കടലിന് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഏതാണ്ട് 3.5 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ഈ കാണുന്ന കടൽ ഇവിടെ നിന്ന് ഉപേക്ഷിച്ചു പോയ മനുഷ്യരുടെ വീടുകളും പാടങ്ങളും ജീവിതവും. പല തലവിൽ സ്പർശിക്കുന്ന അവതരണം ഈശ്വരനത് ഗുരുവായൂരിൽ കണ്ണന്റെ നാഥാണ്. കണ്ണന എന്ന് പറയാൻ ഒരു ആത്മാവുണ്ടോ? പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ജനിച്ചു വളർന്ന ഒരു കുട്ടി. അനായാസവും സ്വാഭാവികവുമായ അനുഭവ ആഖ്യാനമാണ് ഈ അവതരണത്തിന്റെ പ്രത്യേകത. അതിന് ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം പഠിച്ചെന്ന് പറഞ്ഞ നാളെ വിമർശിക്കാതിരിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ചാമ്പ്യൻസ് ബോർഡിന്റെ അനുശ്ചിതാവസ്ഥയാണ്. പണ്ടത്തെ കളികളിൽ ചിലത് ഒഴിവാക്കുകയോ തീയതികൾ പുനഃക്രമീകരിക്കുകയോ വേണമെന്നത് അങ്ങനെ ഞങ്ങൾ പ്രതിപാദനത്തിന് അനുയോജ്യമായ ഛായാഗ്രഹണ രീതിയും സാങ്കേതികമുണ്ട്. സ്വയംപ്രഭ ഡിജിഎച്ച് ചാനൽ ദർശനപരമായ ഉൾക്കാഴ്ച പുലർത്തുന്ന ഒരു അംഗ വിദ്യാർത്ഥികളുടെ ജീവിതവും പ്രവർത്തനവും അസാധാരണമായ സംവിധാനം നിങ്ങളോട് ആവിഷ്കരിച്ചിരിക്കുന്നു ഈ ചിത്രത്തിൽ. മികച്ച ആങ്കർ എഡ്യൂക്കേഷണൽ പ്രോഗ്രാം ബിജു മുത്തത്തി പരിപാടി എല്ലാം പഴയ ാണ് 10,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്ന അവാർഡാണ് ഷിലക്സ് ജോയിക്ക് നൽകുന്നത്. നിർമ്മാണം ഏഷ്യാനെറ്റ് ന്യൂസ്.
അങ്ങനെയായാലും വരെ പ്രശസ്തി പത്രവും ശില്പവുമാണ് നിർമ്മാണ വേഷം ന്യൂസിലൻഡ് ധരിക്കുന്നത്. ഷിലക് സിജോ ഈ രണ്ടാം വാർത്തകൾ ഏറ്റുപറഞ്ഞു. മികച്ച എഡ്യൂക്കേഷണൽ പ്രോഗ്രാം പഞ്ഞിമുട്ടായി ഞങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞത്. സംവിധാനം ഷിലക് സിജോ. നിർമ്മാണം ഏഷ്യാനെറ്റ് ന്യൂസ്. കടലോര പ്രദേശത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുമുള്ള സന്നദ്ധ പ്രവർത്തനത്തെ ഈ ചിത്രം ആവിഷ്കരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ എൺപതുകളിൽ ലെനിൻ നിന്നു പെയ്തു ഏഴ് സിനിമകൾ. സംവിധാനം ഋത്വിക് ബാജു. നിർമ്മാണം ഋത്വിക് ബാജു. ശാരീരിക പരിമിതിയെ അതിജീവിച്ച് ജീവിത വിജയം കൈവരിച്ച ഒരു യുവാവിന്റെ പ്രസാദാത്മകമായ ജീവിതമാണ് ഈ ചിത്രം. സംവിധാനം ജി എസ് ഉണ്ണികൃഷ്ണനായ. നിർമ്മാണം ഫാം ഇൻഫർമേഷൻ ബ്യൂറോ. പോഷകാഹാരക്കുറവ് മൂലം പരമ്പരാഗത ധാന്യങ്ങളുടെ വീണ്ടെടുപ്പിന്റെ പ്രസക്തിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എനിക്ക് 10 വയസ്സായിട്ടുള്ള അംഗമായി പല വീടുകളിലും നമുക്ക് കാണാൻ പറ്റും. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഐശ്വര്യ അനിൽകുമാർ. പരിപാടി കുഞ്ഞിരാമൻ. അമ്മാവിഷം. മാനസിക വിഭ്രാന്തിക്ക് അടിമപ്പെട്ട ഒരു സാധാരണക്കാരന്റെ ഭാര്യയുടെ കഥാപാത്രത്തെ തന്മയത്വത്തോടെ അവതരിപ്പിച്ചിരിക്കുന്നു. ഹാസ്യാഭിനയത്തിന് പ്രത്യേക ജൂറി പരാമർശത്തിന് അർഹയായിരിക്കും. ബാലതാരമായ ബേബി ശിവാനി പ്രത്യേക ജൂറി പരാമർശത്തിന് അർഹയായിട്ടുണ്ട്. കഥയ്ക്ക് അനുയോജ്യമായ വിഷയങ്ങളെ കലാത്മകമായി ഓർത്തു നിൽക്കുന്നു. മഹാരാജോ ചന്ദാകുമായി വന്ന കഥ കേട്ടിട്ടുണ്ട്. കഥയിലിങ്ങനെ പലതും കേട്ടൊന്നുമില്ല. അതൊക്കെ നടക്കുന്ന കാര്യമാണ്. മികച്ച ബാലനടൻ കൗമുദിയെ സംരക്ഷണം ചെയ്ത മഹാഗുരു എന്ന പരിപാടിയിലെ
അവതരണത്തിന് ലെസ്സൻ ഉല്ലാസാണ് ഈ അവാർഡിനെ അഭിനന്ദിക്കുന്നത്. 10,000 രൂപയും പ്രശസ്ത പത്രവും പോകേറ്റ് വാങ്ങുന്നത് ലെസ്സൻ ഉല്ലാസ്. മികച്ച ബാലതാരം മഹാഗുരു എന്ന ടെലി സീരിയലിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ബാല്യകാലത്തെ തന്മയത്വത്തോടെ അവതരിപ്പിച്ചിരിക്കുന്നു. സമൂഹത്തിന്റെ പുറം ശൈലിയിൽ താമസിക്കുന്ന ഒരു സാധാരണ സ്ത്രീയുടെ പ്രണയവും സ്വപ്നങ്ങളും വളരെ സ്വാഭാവികമായി അവതരിപ്പിച്ചിരിക്കുന്നു. കാണുന്നത് നായകൻ നായികമാരൊക്കെ പിടിച്ച് സ്നോ മോഷൻ പോകുന്നത് അങ്ങനെ പോകുന്നത് ഭയങ്കര ആഗ്രഹമാണ്. നമ്മുടെ ഒക്കെ വീഡിയോ ആഗ്രഹ ശക്തമായ ചലച്ചിത്ര ഭാഷയിലൂടെ പുതിയ കാലത്തെയും മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതകളെയും അവതരിപ്പിച്ചത് പരിപാടി മഹാഗുരു ടെലി സീരിയൽ കൗമുദി ടിവി. മഹാഗുരു എന്ന ടെലിവിഷൻ സീരിയലിൽ ഗുരുദേവന്റെ അമ്മയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച നടിക്ക് കഥാപാത്രത്തിന്റെ പ്രായവ്യത്യാസം അനുസരിച്ചുള്ള സൂക്ഷ്മമായ ശബ്ദം നൽകിയ നിഗമനം. ശ്രീനാരായണ ഗുരുദേവനുടെ കഥാപാത്രത്തിന്റെ യൗവനവും വാർദ്ധക്യവും വ്യത്യസ്തമായ ശബ്ദഘടനയിലൂടെ പരമാവധി മികവുറ്റതാക്കുവാൻ ഈ കലാകാരൻ കഴിഞ്ഞിട്ടുണ്ട്. മികച്ച ഹാസ്യ അഭിനേത നസീർ സംക്രാന്തി പരിപാടി കത്തി മുട്ടിയും മഴവിൽ മംഗലമ കോമഡി മിസ്റ്റേഴ്സ് അമൃതത്തിന് അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ആവശ്യപ്പെടുന്ന ഹാസ്യാത്മകതയും സ്വാഭാവികമായ അഭിനയ രീതിയും മറിമാറ സംവിധാനം മിഥുൻ സിംഗ് നിർമ്മാണം മഴവിൽ മനോരമ. സമൂഹത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളെയും കറുത്ത ഹാസ്യത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നു. നിർമ്മാണം മഴവിൽ മനോരമ വിനോദ പരിപാടി എന്നത് ഉല്ലാസപ്രദമാക്കുന്നത് മാത്രമല്ലെന്നും അത് ചിന്തിപ്പിക്കുകയും മനുഷ്യരെ ഉത്തമമായ പ്രവർത്തനങ്ങൾക്ക് പ്രചോദിപ്പിക്കുകയും ചെയ്യേണ്ടതാണെന്നും തെളിയിച്ചത് അതുവഴി മനുഷ്യനിലെ ക്രൂരമായ വാസനകളും ശക്തമായി ആവിഷ്കരിക്കുവാൻ ഈ കഥാകൃത്തിന് സാധിച്ചു. സംവിധാനം സുജിത് സഹദേവ് നിർമ്മാണം അഭിലാഷ് കുമിഷ് തിരക്കഥ ശിവകുമാരി. വ്യത്യസ്തമായ പ്രമേയം കൊണ്ടും ആവിഷ്കാര രീതി കൊണ്ടും ഒരു കഥയെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആഴത്തിൽ സന്നിവേശിപ്പിച്ച ചിത്രം. കൈ വ്യത്യാസം സംരക്ഷണം ചെയ്ത
മികച്ച ടെലിഫിലിം 20 മിനിറ്റിൽ കുറവ്. സാവർണയിലെ മഴപ്പച്ച കൈ മുകേഷ്. സംവിധാനം നൌഷാദ്. നിർമ്മാണം ഹർഷവർദ്ധൻ. തിരക്കഥ നൌഷാദ്. ജൂറിയുടെ മുമ്പാകെ പുരസ്കാര നിർദ്ദേശത്തിനായി സമർപ്പിക്കപ്പെട്ടതിന് ആവിഷ്കാരത്തിൽ മികച്ച കാരണം ടെലിഫിലിം. വാർദ്ധക്യ ജീവിതം ലോകമെങ്ങും ഒരുപോലെയാണ് തെളിയിച്ച ചിത്രം.